ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ശരിക്കും നമ്മളിവിടെ നിൽക്കുന്നത് കാലടിക്കും ആലുവയ്ക്കും ഇടയ്ക്കുള്ള കാഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഡോഗിൻ്റെ ഒരു ഫാമുണ്ട്. ഡോഗിൻ്റെ നമ്മൾ ആദ്യമായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഓണർ ശരിക്കും ജോബി എന്ന് പറഞ്ഞ ചേട്ടനാണ്. അപ്പോൾ ചേട്ടനോട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്നും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മിക്കവരും വന്നിട്ട് വ്യൂ ചെയ്ത് പോകുന്നുള്ളൂ. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ജോബി ചേട്ടനോട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. നമസ്കാരം ജോബി. നമസ്കാരം. ഞാനപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അപ്പോൾ ഈ ഡോഗിൻ്റെ ഫാമിനെ പറ്റിയൊക്കെ ഒന്ന് അറിയാനാണ്. അപ്പോൾ ഇവിടെ എത്ര തരം വെറൈറ്റി ഡോഗ്സ് ഉണ്ട് ഇവിടെ? ഡോബർമാൻ, റോഡ് വീലർ, പിന്നെ ഡാഷ്, പോമറേനിയൻ, പഗ്, ജർമ്മൻ ഷെപ്പേർഡ്, അങ്ങനെയുള്ള ഇപ്പോൾ ഉള്ളൂ. കാരണം അതാണ് നമ്മളുടെ ഇവിടെ കൂടുതൽ സ്റ്റഡിങ് ഉള്ളതും കൂടുതൽ വിറ്റഴിഞ്ഞു പോണതും ആ പട്ടികളും ഉള്ളൂ. പിന്നെ ഹൈബ്രിഡുകളൊന്നും നമ്മളുടെ ഇവിടെ ലോക്കലിൽ പോകാത്തത് കൊണ്ടാണ് അതൊക്കെ ഉണ്ടായിരുന്നതാണ്. അവരെയൊക്കെ നമ്മൾ പുറത്തേക്ക് കൊടുത്തു വിട്ടാണ്. അപ്പോൾ ഇത് ജോബ് ചെയ്ത് തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഇത് ഞങ്ങൾ 11 വർഷമായി. ഈ ഒരു ഡോഗിൻ്റെ ഫാം മാത്രമേ വേറെ എന്തെങ്കിലും? പിന്നെ മീനിൻ്റെ ഫാമുകളുണ്ട്. മീനിൻ്റെ ഫാമുണ്ട് അല്ല, അതൊരു 3-4 സ്ഥലത്ത് നമ്മൾ വളർത്തി നമ്മൾ കറി വയ്ക്കുന്ന മത്സ്യങ്ങൾ മാത്രം. ഓക്കെ. ജോബി എന്താണ് ചെയ്യുന്നത് ഇപ്പം? അതുകൊണ്ട് പിന്നെ എനിക്ക് പെയിൻറ്റിങ് വർക്കാണ്. അപ്പോൾ ഇത് ഈ നമ്മുടെ ഇവിടെയുള്ള ഡോഗ്സ് നമ്മുടെ കാലാവസ്ഥയിലൊക്കെ വളരുന്നതാണോ എന്തെങ്കിലും? അതെ. ഇപ്പം നമ്മളുടെ ഇവിടെയുള്ള ഈ ആകെ പഗ് മാത്രമാണ് കാലാവസ്ഥയ്ക്ക് ഇത്തിരി പ്രശ്നമുള്ളൂ. ഏപ്രിൽ മെയ് ആ 2 മാസത്തിൽ ബുദ്ധിമുട്ടാണ്. അതല്ല, കണ്ണിന് ചെറിയ ഒരു മൂടലും ഇതൊക്കെ വരും. അപ്പോൾ നമ്മൾ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ പട്ടികളാണ്. പിന്നെ ഒരു ചെറിയ പ്രശ്നമുള്ള ഈ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഫീമെയിലുകൾ, അതും ഇതേപോലെ തന്നെ ഏതാണ്ട് ഏപ്രിൽ സമയങ്ങളൊക്കെ സ്റ്റഡ് ചെയ്താൽ പിടിക്കാൻ ബുദ്ധിമുട്ട് വരും. ചൂട് കൂടുതലായത് സമയം കൊണ്ട്. കാരണം ഇതുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ചൂട് കൂടുതലുള്ളത്. ഓക്കെ, ആ 2 പ്രശ്നങ്ങളുള്ളൂ. അല്ലാണ്ട് പിന്നെ നമുക്ക് കാലാവസ്ഥ വലിയ പ്രശ്നങ്ങളില്ല. അതിനകത്ത് അനുയോജിച്ച് പോകും. ഇതിന് ഓരോ ഡോഗിനും ഓരോ പ്രത്യേക ഫുഡുകളാണോ? ഇല്ല, ഫുഡുകൾ എല്ലാത്തിനും ഒരു ഫുഡൊക്കെ തന്നെ കൊടുക്കും. ഓക്കെ. പിന്നെ പപ്പി ആവണ സമയത്ത് അതുങ്ങൾക്ക് സെപ്പറേറ്റ് ഡോഗ് ഫുഡ് കൊടുക്കും. അവരെ പിന്നെ അതേപോലെ തന്നെ ഇറച്ചി ചിലപ്പോൾ നമ്മൾ വേവിച്ചിട്ട് ചിലപ്പോൾ ഒന്ന് മിക്സിയിൽ അടിക്കേണ്ടി വരും. ഓക്കെ. കുഞ്ഞായിരിക്കുമ്പോഴേ, കാരണം കുഞ്ഞായിരിക്കുമ്പോൾ നല്ല പ്രോട്ടീനുള്ള ആഹാരങ്ങൾ കൊടുത്താലേ ഇതുങ്ങൾ നന്നായിരിക്കുള്ളൂ. എന്നാലാണ് ഒരു കസ്റ്റമർ വന്നാൽ നമുക്കതിനെ കൊടുക്കാൻ പറ്റുള്ളൂ. ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും, ചില ദിവസം കോഴിയുടെ ഇതുണ്ടാവും, ചില ദിവസം പന്നിയുടെ വെട്ടിക്കൂട്ടായിരിക്കും. ഓക്കെ. ചില ദിവസം പോത്തിൻ്റെ. അങ്ങനെ ഒരാഴ്ചയിൽ 3 ദിവസം എന്തായാലും വെറൈറ്റി ആയിട്ട് മാറ്റി കൊടുക്കും. പെഡിഗ്രി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ആ, പെഡിഗ്രി കൊടുക്കും. പപ്പികൾക്ക് പെഡിഗ്രി കൊടുക്കും. പിന്നെ നമ്മൾ ക്രോസ് ചെയ്തിട്ടാണ് ഫീമെയിലുകൾ, ലിറ്റർ ആവാറായ ഫീമെയിലുകൾക്ക് രാവിലെ കുതിർത്തി പാലും അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും. കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ കൂടുതലും റോയൽ ക്യാൻ ഡോഗ് ഫുഡ്. പിന്നെ ഇപ്പോൾ പെഡിഗ്രിയുടെ പപ്പീസ് സ്പെഷ്യൽ എന്ന് പറഞ്ഞൊരു ഫുഡുണ്ട്. അത് കുഴപ്പമില്ല, നല്ല റിസൾട്ടാണ് അതിന്. കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ എത്ര മാസം കഴിഞ്ഞാണ് അത് കൊടുക്കുന്നത്, വിൽക്കുന്നത്? അത് നമ്മൾ നല്ലോണം പരിപാലിക്കുകയാണ്. കൃത്യമായിട്ട് അതിന് ഫീഡിങ് കാര്യങ്ങൾ നടത്തിയ ഒരു 28 ദിവസം ആകുമ്പോഴേക്കും അതുങ്ങളുടെ പൂർണ്ണ ആരോഗ്യത്തിലാവും. നല്ലൊരു 30-35 ദിവസം ആ 2 ഗ്യാപ്പിലാണ് കൊടുക്കണം. ഇപ്പോൾ ബ്രീഡിങ് ചെയ്യുന്നുണ്ട് ഇവിടെ? ആ, ബ്രീഡിംഗ് ഉണ്ട്. ഓക്കെ. ബ്രീഡിങ് വളരെ കുറച്ച് പട്ടികളുള്ളൂ. കൂടുതലുണ്ടായിരുന്നു, അവരെയൊക്കെ കൊടുത്താണ് ഇപ്പോൾ. ബ്രീഡിങ് ഇപ്പോൾ ഒരു 3 പട്ടികളേ ഉള്ളൂ. ഡോഗിനെ എവിടെ നിന്നെങ്കിലും മേടിക്കുന്നുണ്ടോ? ആ, മേടിക്കും. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള പട്ടികളാണ് അവർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളതിനെ വാങ്ങും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ അതേപോലെ തന്നെ മറിച്ചും കൊടുക്കും.
ഡോഗിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് രാവിലെ തൊട്ട്? ഇതിപ്പോൾ രാവിലെ തന്നെ എല്ലാ കൂടുകളും കഴുകി അവിടെ വേസ്റ്റ് കുഴിയുണ്ട്, ആ കുഴിയിലേക്ക് ഡയറക്റ്റ് പൊക്കോളും. ഓക്കെ. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഓരോരുത്തരെ കുളിപ്പിക്കുള്ളൂ. ഒരു ദിവസം. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ഇപ്പോൾ ഇന്ന് ഡോബർമാനെ കുളിപ്പിച്ചേക്കണതാണ്. ഓക്കെ. അപ്പോൾ ഇവന് ഇനി അടുത്ത ആഴ്ചയാണ് അവനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ നാളെ ഇവനായിരിക്കും കുളിപ്പിക്കുന്നത്. അങ്ങനെ ഓരോ ദിവസമാണ് ഓരോന്നിനും കുളിപ്പിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമാണ് നിങ്ങളെ കുളിപ്പിക്കാറുള്ളൂ. അല്ല, അത് വല്ല പ്രശ്നമുണ്ട്? പ്രശ്നമുണ്ട്. കൂടുതൽ ഇതുങ്ങൾക്ക് ശരീരത്തിൽ തണുപ്പ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുങ്ങൾക്ക് സ്കിൻ കംപ്ലൈൻറ്റ് വരും. പിന്നെ ഇതുങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ എപ്പോഴും ഭയങ്കര ക്ഷീണമായിരിക്കും. ഓക്കെ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കുളിപ്പിക്കരുത്. സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഇല്ല, പട്ടികൾക്ക് മുന്നില്ല. പട്ടികൾ വരാനും വേസ്റ്റ് ഒന്നും കിടക്കണല്ലോ, എല്ലാം 2 നേരവും വാഷ് ചെയ്യും. ഇപ്പോൾ വൈകിട്ടും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് എല്ലാം കാഷ്ടി കഴിച്ച് കഴിയുമ്പോൾ വീണ്ടും വാഷ് ചെയ്യും. ഓക്കെ. അതുകൊണ്ട് ഇത് മറ്റുള്ള അഴുക്കിലൊന്നും കിടക്കണില്ലല്ലോ, അതുകൊണ്ട് വലിയ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ശരിക്കും ഡോക്ടർമാരും തന്നെ പറയണത് അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. കാരണം നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഓയിലുണ്ടെന്ന് പറയണേ, അതധികം നഷ്ടപ്പെട്ട് പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി കുറയുമെന്ന് പറയണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഡോക്ടർമാർ നമ്മളോട് പറയും എല്ലാ ദിവസവും കുളിപ്പിക്കരുത്. കാര്യം നമ്മൾ വെറുതെ വെള്ളം അടിക്കണമെങ്കിലും നിങ്ങളുടെ ശരീരത്തിന് തണുപ്പ് കൂടുതലാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമാണ് കുളിപ്പിക്കാറുള്ളൂ. അപ്പോൾ ഏത് ഇനത്തിൽപ്പെട്ടതാണ് ഏറ്റവും കൂടുതൽ സെയിലാവുന്നത്? ലാബാണ് ഏറ്റവും കൂടുതൽ സെയിൽ. അതിനെന്താ പ്രത്യേകത ലാബിന്? അത് നമുക്ക് പെറ്റായിട്ട് വളർത്താം, ആഹാരം കൂടെ ഇണങ്ങിക്കോളും. ഇപ്പോൾ വലുത് ഇപ്പോൾ ഇവനെ കൊണ്ടായാലും ഒരു കുഴപ്പമില്ല. പുള്ളി നമ്മൾ പറയുന്ന പോലെ കേട്ട് നമ്മുടെ കൂടെ നിന്നോളും. പിന്നെ വലിയ അഗ്രസീവ് അല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കൂടുതൽ സെയിലുള്ളത് ജർമ്മൻ ഷെപ്പേർഡ്. അപ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ റേറ്റ് കൂടിയ ഇനം? ഏതാണ് റേറ്റ് കൂടിയത്? റോഡ് വീലർ. ഇവിടെ ഉള്ളത് റോഡ് വീലറിൻ്റെ കുഞ്ഞുങ്ങളാണ് കൂടുതലും വിലയുള്ളത്. പക്ഷേ ഏറ്റവും സെയിൽ കുറവുള്ളതും അതാണ്. റോഡ് വീലർ. അതെ, അവനിത്തിരി അഗ്രസീവാണ്. അവൻ ഇടഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അവനെ നമ്മൾ തോക്കെടുത്ത് വെടിവെച്ച് കൊള്ളേണ്ടി വരും. ഇത് പഗ്. ഇത് ഒരു 2 വയസ്സായത് അവന് മീറ്റിങ്ങിന് മാത്രം ഉപയോഗിക്കുന്ന മെയിലാണ്. ഇവനും പൊതുവെ നല്ല സെയിലുള്ള പട്ടിയാണ് കേട്ടോ. ഇവന് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് സെയിലായി പോകും. ഇവന് നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ ഇട്ട് വളർത്താം. ഭയങ്കര ബുദ്ധിമാനാണ്. പിന്നെ പുള്ളിക്ക് നമ്മളെപ്പോലെ തന്നെ കുട്ടികളെ പോലെ തന്നെ പിണങ്ങണ സ്വഭാവമൊക്കെ ഉണ്ട്. പുള്ളീനെ തല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ചിലപ്പോൾ വീടൊക്കെ വിട്ട് ഇറങ്ങിപ്പോവും, പിണങ്ങിയൊക്കെ പോകും. ഭയങ്കര ബുദ്ധിയുള്ളവരാണ്. ഇത് പോമറേനിയൻ. ഇത് വീടിൻ്റെ അകത്ത് വളർത്താൻ അത്ര കൂടുതലല്ല. ഇതിന് രോമം കൊഴിയും. പിന്നെ കുട്ടികളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. എന്നാലും വീടിൻ്റെ അകത്തിട്ട് വളർത്തുന്നവരുണ്ട്. ഇതിനെ വീടിൻ്റെ അകത്ത് ഒരു പട്ടീനെ വളർത്തുന്നതും അത്ര നല്ലതൊന്നുമല്ല. ഇത് ലാബ്. ഇത് ഞാൻ പറഞ്ഞ ആ ബ്രീഡാണത്. ഇവനാണ് കൂടുതൽ സെയിലുള്ളത്. നമ്മളുടെ ഇവിടെ കൂടുതലും ആൾക്കാർ കുട്ടികളെ വാങ്ങുന്നത് ഈ പട്ടിയുടെ കുട്ടികളെയാണ്. ലാബിനോടാണ് കൂടുതലും. ടോബി കം. ഇത്തിരി ഡേഞ്ചറാണ്. ഇതിന് കുഞ്ഞുങ്ങൾക്ക് സെയിൽ കുറവാണ്. പക്ഷെ എന്നാലും ഒരുപാട് ആവശ്യക്കാർ അന്വേഷിച്ച് വരാറുണ്ട്. പക്ഷേ വിലയിലും ഇത്തിരി കൂടുതലാണ് റോഡ് വീലറിൻ്റെ കുഞ്ഞുങ്ങൾ. ഇത് ശരിക്കും ഏത് കൺട്രിയാണ്? അങ്ങനെ ഒന്നാണ്. ഇത് ബ്രസീലിലാണ് ഇതിൻ്റെ മെയിൻ സ്ഥലമായിരുന്നു എന്ന് പറയുന്നത്. പക്ഷെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അമേരിക്കയിലൊക്കെ ബാൻ ചെയ്തേക്കണ പട്ടിയാണ്. പക്ഷെ ഇന്ത്യയിൽ ഏറ്റവും ടോപ്പ് നായകൾ കിടക്കുന്നത് പഞ്ചാബിലാണ്. ഇവന്മാരുടെ ഏറ്റവും നല്ല നായകൾ കിടക്കുന്നത് പഞ്ചാബിലാണ്. ഇപ്പോൾ പഞ്ചാബിനേലും നല്ല നായകൾ കേരളത്തിലുണ്ട് കേട്ടോ. ഇത് ഡോബർമാൻ. ഇതിനാണ് കൂടുതൽ വാച്ചിങ്ങിനായിട്ട് ഉപയോഗിക്കും. അതേപോലെ തന്നെ നല്ല ഒരു യജമാനനോട് ഭയങ്കര സ്നേഹമുള്ളൊരു നായകനാണ്. ഇവന് ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്നുള്ളതാണ്. ഇവൻ നല്ല ചാമ്പ്യൻ ലൈനേജിലുള്ള ഒരു പട്ടിക കുട്ടിയാണ്. ജർമ്മൻ ഷെപ്പേർഡ്. ഇത് നമ്മളുടെ ഇവിടെ പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളൊരു നായയാണ്. ഇവനും ഈ പറഞ്ഞ മാതിരി തന്നെ ഇപ്പം ഭയങ്കര റേറ്റാണ്. ഇപ്പോൾ വിലയിലും 15 രൂപ 13 രൂപയൊക്കെ പേപ്പർ ഇല്ലാത്ത കുട്ടികൾക്ക് വരെ കൊടുക്കണം. ഇത് ലാബർ ഡോഗ്. ഇത് മായനം തന്നെയാണ്. ഇത് വൈറ്റ് കളറാണെന്നുള്ളൂ. ഇത് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഫീമെയിലാണ്. നമ്മളിപ്പോൾ ഒരു 200 പ്രാവശ്യം ലിറ്റർ ആയേക്കണതാണ്. 8 കുഞ്ഞ് 7 കുഞ്ഞ് വീതമൊക്കെ എല്ലാ ലിറ്ററെങ്കിലും കിട്ടിയതാണ്. ഇവൻ കുഞ്ഞാണ്. ഇവൻ 5 മാസം 6 മാസമായിട്ടുള്ളൂ. ഒരു ട്രെയിനിങ് ഡോഗാണ്. എല്ലാം പറഞ്ഞനുസരിക്കും. അതേപോലത്തെ ഭയങ്കര ട്രെയിനിങ് ഉള്ളവനാണ്. ഞങ്ങൾ ഇത് ഡാഷ് കണ്ടിട്ട് ഇത് നമ്മൾ പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും മിക്ക വീടുകളിലും വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു പട്ടിയാണ്.
ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഡോഗില്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും നമുക്ക് ഈ ഫീൽഡായിട്ട് ഇപ്പോൾ കണക്ഷനുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്യും. ഇപ്പോൾ നമ്മളുടെ അടുത്ത് ഇല്ലെങ്കിൽ അവർക്ക് വിളിച്ചു ചോദിക്കും. അവരുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മളപ്പോൾ തന്നെ അവരും കൂടെ വാട്സപ്പ് ചെയ്യും. ഫോട്ടോ വാട്സപ്പ് ചെയ്ത് കസ്റ്റമറിനെ കാണിച്ചിട്ട് നമ്മൾ വേണമെങ്കിൽ അവർക്ക് പോയി എടുത്തു കൊടുക്കും. അല്ലെങ്കിൽ അവരോട് സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയി അതിനെ കളക്ട് ചെയ്തോളും. ഇപ്പോൾ ഞങ്ങൾ ഇതിൽ റേറ്റും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. അപ്പോൾ റേറ്റും കാര്യങ്ങളും വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് നമ്മൾ റേറ്റും കാര്യങ്ങളും ഇതിലൊന്നും ഇല്ല. അപ്പോൾ ഒരു സാധാരണക്കാരന് നമുക്ക് ഇവിടെ വന്ന് ഡോഗ് മേടിക്കാവുന്ന ഒരു റേറ്റ് ആയിരിക്കുമോ? അതൊക്കെ അത്രേ ഉള്ളൂ. കാരണം ഓരോ സ്ഥലങ്ങളിലും ഓരോ പട്ടിയുടെ ക്വാളിറ്റിയും അതിൻ്റെ പേപ്പർ ഭാഗങ്ങളും അനുസരിച്ചാണ് റേറ്റ് തന്നെ. ഇപ്പോൾ ഒരു ജർമ്മൻ ഷെപ്പേർഡ് പേപ്പറുള്ള ഒരു പട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കുഞ്ഞിനൊരു 20 രൂപ ഒക്കെ വില വരും. അപ്പം നമ്മളുടെ കയ്യിൽ ചിലപ്പോൾ പേപ്പർ ഇല്ലാത്തായിരിക്കും നമ്മൾ കൊടുക്കണം. നമ്മളിവിടെ ചിലപ്പോൾ 10 രൂപയായിരിക്കും കൊടുക്കണം. 10,000 രൂപയുടെ ഡിഫറൻസ് വരുമല്ലോ. അപ്പം നമ്മൾ 10,000 രൂപ ഡിഫറൻസ് വന്നത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കില്ല. അവിടെ നമ്മൾ കൂടുതലാണെന്നേ പറയുള്ളൂ. കാരണം അതിൻ്റെ പേപ്പർ ഭാഗങ്ങളും കാര്യങ്ങളും കറക്റ്റാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ഈ ലൈസൻസും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അതുണ്ട്, പഞ്ചായത്തിൻ്റെ ലൈസൻസ് ഉണ്ട്. പഞ്ചായത്തിൻ്റെ ലൈസൻസ് വേണം. പിന്നെ ഞങ്ങൾ KCL രജിസ്റ്റേർഡാണ് എന്ന് പറഞ്ഞാൽ ഡോഗുകളുടെ മാത്രം ഒരു അസോസിയേഷൻ. ഇതിനകത്ത് ഞങ്ങൾ മെമ്പറാണ്. ഞങ്ങൾക്ക് അതിനകത്താണ് എല്ലാ കാര്യങ്ങളും കിട്ടണത്. പേപ്പറും കാര്യങ്ങളും ഇപ്പോൾ എല്ലാ നായകൾക്കും പേപ്പറുള്ളതാണ്. നമുക്ക് ഇന്ത്യയിലെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള 1-2 പാസ്പോർട്ടുള്ള ആ ഡോബിനുണ്ട്, മറ്റത് ലാബിന്. ഇതിന് നമ്മൾ പാസ്പോർട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ വേണം. ഇപ്പോൾ ട്രെയിനിൽ കൊണ്ടുപോകണമെങ്കിൽ പോലും നമ്മളുടെ ഒരാളുടെ എക്സ്പെൻസ് കൊടുത്തിട്ട് വേണം. ട്രെയിനിൽ ഇപ്പോൾ ഇവിടുന്ന് കൊല്ലത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ പോലും അത് ചെയ്യാം. ഇതിൻ്റെ ഇഞ്ചക്ഷനൊക്കെയാണ് വർഷത്തിൽ എല്ലാ വർഷവും ഇഞ്ചക്ഷൻ ചെയ്യും. അത് പഞ്ചായത്തിൽ നിന്ന് ഉള്ള ഇഞ്ചക്ഷൻ ചെയ്യും. പിന്നെ കുട്ടികളെയൊക്കെ കൊണ്ടുതന്നെ വാക്സിനേഷൻ കൊടുക്കും. അസുഖങ്ങൾ വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷനുകളുണ്ട്. അത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെയ്യണം. ഈ ഡോഗ് ഫാം തുടങ്ങാൻ ആഗ്രഹമുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടോ? ഷെയർ ചെയ്യാനുണ്ട്. അവരോട് നല്ലൊരു കാര്യമാണിത്. നമ്മൾ അധ്വാനിക്കണം. ഒരുപാട് അധ്വാനിച്ചാലാണ് എന്ത് പരിപാടിയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ ഒരു അധ്വാനം ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല പരിപാടിയാണ്. കാരണം ഇതിനിപ്പോൾ ഇഷ്ടംപോലെ മാർക്കറ്റിംഗ് ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ നായകളെ വളർത്തുന്നുണ്ട്. ഭംഗിക്ക് വളർത്തുന്നവരുണ്ട്, സെയിലിങ്ങിന് വളർത്തുന്നവരുണ്ട്. അപ്പോൾ നല്ലൊരു കാര്യമാണ്. ചെയ്യാൻ കഴിയുന്നവർക്ക് ചെയ്യാം. നല്ലത് തന്നെയാണ് അത്. ചോദിച്ചിട്ട് വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ നമ്മളിത് വൈൻഡപ്പ് ചെയ്യണേക്ക് മുമ്പ് ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇപ്പോൾ ജോബി ചേട്ടന് ശരിക്കും ഒരു കയ്യിനൊരു സ്വാധീനക്കുറവുണ്ട്. പക്ഷേ അതെല്ലാം അതിജീവിച്ച് ഈ ഒരു ഡോഗിൻ്റെ ഇത് മാത്രമല്ല ഉള്ളൂ, മത്സ്യങ്ങൾ വളർത്തുന്നുണ്ട് പുള്ളി. ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങൾ വളർത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഹൗസ് പെയിൻറ്റിങ്ങിനും പോകുന്നുണ്ട്. എന്തായാലും ജോബി ചേട്ടനൊരു നല്ലൊരു ഇൻസ്പിറേഷനാണ്. കാരണം പുള്ളിക്കാരൻ ഒരു ദിവസം മുഴുവൻ ഫുള്ളി എൻഗേജ്ഡാണ്. ഇന്ന് തന്നെ നമ്മളിവിടെ വന്നപ്പോൾ അടുത്ത ആൾ വെയിറ്റ് ചെയ്യുമായിരുന്നു വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി. എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. എല്ലാവർക്കും നമസ്കാരം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. ഓക്കെ, ഗുഡ് ബൈ.